Hi friends, welcome back to Learn the Best. Learn the Best in the innathe class il nammal padikkan pogunnathu geography section il varuna bhoorubangal athava land forms ennu parayna part aanu. Appo namukkariyam LDC kkum LGS main examination um degree level prelims inum common aayittu varuna oru topic aanu bhoorubangal athava land forms ennullathu. So channel aadhyamayittu kaanavar subscribe cheyga, link share cheythu support cheyga. Appo namukku endaanu idil padikkanullathu nokkam. അപ്പോൾ എന്താണ് ഈ ഭൂരൂപങ്ങൾ അഥവാ ലാൻഡ് ഫോംസ് എന്ന് പറയുന്നത് ഞാൻ ഒരു ഉദാഹരണം പറയാം പർവ്വതങ്ങൾ അറിയാം നമുക്ക് പർവ്വതങ്ങൾ പീഠഭൂമികൾ സമതലങ്ങൾ താഴ്വരകൾ തുടങ്ങിയ പ്രകൃതിയാൽ ഉണ്ടാകുന്ന ഭൂമിയിലെ രൂപങ്ങളെയാണ് എന്ന് പറയുന്നത് ഭൂരൂപങ്ങൾ അഥവാ ലാൻഡ് ഫോംസ് എന്ന് പറയുന്നത് അപ്പോൾ ഏതൊക്കെയാണ് ഭൂരൂപങ്ങൾക്ക് ഉദാഹരണം പർവ്വതങ്ങൾ പീഠഭൂമികൾ താഴ്വരകൾ സമതലങ്ങൾ തുടങ്ങിയവയാണ് ഭൂരൂപങ്ങൾ എന്ന് പറയുന്നത് ഇനി ഈ ഭൂരൂപങ്ങൾ നമ്മൾ പറഞ്ഞു പ്രകൃതിയാൽ ഉണ്ടാകുന്ന എന്ന് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഈ ഭൂരൂപങ്ങളെ രൂപീകരിക്കുന്നതിന് സഹായിക്കുന്ന ശക്തികൾ ഏതൊക്കെയായിരിക്കും അതായത് നമുക്കറിയാം നമ്മുടെ പ്രകൃതി ശക്തികളായിട്ടുള്ള ഒഴുക്കുവെള്ളം കാറ്റ് തിരമാല ഹിമാനികൾ തുടങ്ങിയവയാണ് ഈ ഭൂരൂപീകരണത്തെ സഹായിക്കുന്ന ശക്തികൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ് ഒഴുക്കുവെള്ളം കാറ്റ് തിരമാല ഹിമാനി തുടങ്ങിയവ എന്താണ് ഹിമാനി എന്ന് പറയുന്നത് ഹിമാനി എന്ന് പറയുന്നത് മഞ്ഞുപാളികളാണ് മഞ്ഞുപാളികളെയാണ് ഹിമാനി എന്ന് പറയുന്നത് അപ്പോൾ ഇവയാണ് ഈ ഭൂരൂപീകരണത്തിന് സഹായിക്കുന്നത് അതുകൊണ്ട് ഇവയെ പറയുന്ന പേരാണ് ഭൂരൂപീകരണ ശക്തികൾ ഭൂരൂപീകരണ ശക്തികൾ ഇപ്പോൾ എക്സാമിന് ചോദിക്കാം താഴെ കൊടുത്തിരിക്കുന്നതിൽ ഭൂരൂപീകരണ ശക്തികൾക്ക് ഉദാഹരണം എന്താണെന്ന് ചോദിച്ചാൽ എഴുതാൻ പറ്റുമല്ലോ ഏതൊക്കെയാണ് ഒഴുക്കുവെള്ളം കാറ്റ് തിരമാല ഹിമാനികൾ മുതലായവയാണ് ഭൂരൂപീകരണ ശക്തികൾ എന്ന് പറയുന്നത് ഓക്കെ ഇനി ഈ ഭൂരൂപീകരണം അതുപോലെ ഈ ഭൂരൂപീകരണത്തിൻ്റെ പരിണാമം എന്നിവയെക്കുറിച്ച് പഠിക്കുന്ന ഭൗമശാസ്ത്ര ശാഖയാണ് ഭൂരൂപശാസ്ത്രം അഥവാ ജിയോമോർഫോളജി എന്ന് പറയുന്നത് അല്ലേ അപ്പോൾ നമുക്ക് ഇത് ഈസി ആയിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും ആ പേരിൽ തന്നെയുണ്ട് എന്താണ് ഭൂരൂപശാസ്ത്രം എന്താണ് ഭൂരൂപങ്ങളുടെ രൂപീകരണം അവയുടെ പരിണാമം എന്നിവയെക്കുറിച്ച് പഠിക്കുന്ന ഭൗമശാസ്ത്ര ശാഖയാണ് ഭൂരൂപശാസ്ത്രം അഥവാ ജിയോമോർഫോളജി എന്ന് പറയുന്നത് ഓക്കെ ഇനി ഈ ഭൂരൂപീകരണം നടക്കുന്നത് രണ്ട് പ്രധാനപ്പെട്ട പ്രക്രിയയിലൂടെയാണ് ഭൂരൂപീകരണം നടക്കുന്നത് രണ്ട് പ്രധാനപ്പെട്ട പ്രക്രിയയിലൂടെയാണ് ഈ രണ്ട് പ്രക്രിയകൾ എന്താണ് എന്ന് നമുക്ക് ആദ്യമേ തന്നെ പഠിക്കണം ഇനി നമ്മൾ വിവിധ തരത്തിലുള്ള ഭൂരൂപങ്ങളുടെ രൂപീകരണം പഠിക്കുമ്പോഴത്തേക്കും ഈ പേര് മാത്രമേ പറയത്തുള്ളൂ എന്താണ് ഈ പ്രക്രിയ എന്ന് പറയത്തില്ല അതുകൊണ്ട് ആദ്യമേ തന്നെ ഈ രണ്ട് പ്രക്രിയകൾ നമുക്ക് പഠിച്ചിരിക്കാം ഇതിൽ ഒന്നാമത്തേതെന്ന് വെച്ചാൽ അപരതനം അഥവാ ഇറോഷൻ എന്ന് പറയും അപരതനം അഥവാ ഇറോഷൻ രണ്ടാമത്തേത് നിക്ഷേപണം അഥവാ ഡിപ്പോസിഷൻ എന്ന് പറയും ഓക്കെ അപ്പം നമുക്ക് ആദ്യത്തെ അപരതനം എന്താണ് എന്ന് നോക്കാം അപ്പം നമ്മൾ തൊട്ട് മുന്നത്തെ ക്ലാസ് ശിലകളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു ശിലകൾ കുറേ കാലം കഴിയുമ്പോഴത്തേക്കും വിവിധ തരത്തിലുള്ള അപക്ഷയം സംഭവിച്ചിട്ട് പൊടിഞ്ഞ് ശില അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ മണ്ണായിട്ട് മാറും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ അപ്പം ഈ ശില അവശിഷ്ടങ്ങളെ ഈ ഭൂരൂപീകരണ ശക്തികളായിട്ടുള്ള ഒഴുക്കുവെള്ളം കാറ്റ് തിരമാല ഹിമാനികൾ തുടങ്ങിയവ നീക്കിക്കൊണ്ടുപോകുന്ന പ്രവർത്തനത്തെ പറയുന്ന പേരാണ് അപരതനം അഥവാ ഇറോഷൻ എന്ന് പറയുന്നത് ഓക്കെ അപ്പോൾ എന്താണ് ഇറോഷൻ എന്ന് പറയുന്നത് ശില അവശിഷ്ടങ്ങളെ ഭൂരൂപീകരണ ശക്തികൾ നീക്കിക്കൊണ്ടുപോകുന്ന പ്രക്രിയയെ പറയുന്ന പേരാണ് അപരതനം അഥവാ ഇറോഷൻ എന്ന് പറയുന്നത് ഓക്കെ ഇനി ഈ ശിലാവശിഷ്ടങ്ങളെ നീക്കിക്കൊണ്ടു പോയിട്ട് അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഏതെങ്കിലും താഴ്ന്ന പ്രദേശങ്ങളിൽ കൊണ്ടുവന്ന് നിക്ഷേപിക്കും ഇപ്പം നമുക്കറിയാം ഏതെങ്കിലും ഒരു കുന്നിൽ നിന്നും ഇങ്ങനെ മണ്ണും ദ്രവങ്ങളും എല്ലാം ഒലിച്ചു പോയിട്ട് ഏതെങ്കിലും താഴ്ന്ന പ്രദേശങ്ങളിലായിരിക്കും വന്ന് വീഴുന്നത് അല്ലേ അപ്പം ഇങ്ങനെ ഈ ശില അവശിഷ്ടങ്ങളെ നീക്കിക്കൊണ്ടു പോകുന്ന പ്രോസസ്സ് അപരതനം ഇനി ഇങ്ങനെ ഈ ഒഴുക്കിക്കൊണ്ടുവരുന്ന ശിലാവശിഷ്ടങ്ങളെ ഏതെങ്കിലും താഴ്ന്ന പ്രദേശങ്ങളിൽ നിക്ഷേപിക്കുന്ന പ്രവർത്തനമാണ് നിക്ഷേപണം അഥവാ ഡിപ്പോസിഷൻ എന്ന് പറയുന്നത് അപ്പം അത് രണ്ടും ക്ലിയർ ആക്കി മനസ്സിലാക്കുക അപരതനം എന്താണ് ശിലാവശിഷ്ടങ്ങളെ നീക്കിക്കൊണ്ടു പോകുന്നതാണ് അപരതനം ഇനി ശിലാവശിഷ്ടങ്ങളെ ഏതെങ്കിലും താഴ്ന്ന പ്രദേശത്ത് നിക്ഷേപിക്കുന്നതിന് എന്തെന്ന് പറയും നിക്ഷേപണം അഥവാ ഡിപ്പോസിഷൻ എന്ന് പറയും ഈ രണ്ട് പ്രക്രിയകളും ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ ഓക്കെ അപ്പോൾ ഈ രണ്ട് പ്രക്രിയയിലൂടെയാണ് വിവിധ ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നത് ഏത് രണ്ട് പ്രക്രിയയിലൂടെ അപരതനം അതുപോലെ നിക്ഷേപണം എന്നീ രണ്ട് പ്രക്രിയയിലൂടെയാണ് എന്തുണ്ടാകുന്നത് ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ആദ്യമേ തന്നെ മനസ്സിലാക്കി വയ്ക്കുക ഓക്കെ
നമ്മൾ പറഞ്ഞു ഈ ഭൂരൂപീകരണ ശക്തികൾ മുഖേനയാണ് എന്തുണ്ടാകുന്നതെന്ന് പറഞ്ഞു ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു അല്ലേ അങ്ങനെയാണെങ്കിൽ ഈ ഓരോ ഭൂരൂപീകരണ ശക്തിയും മുഖേന ഉണ്ടാകുന്ന ഭൂരൂപങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ പഠിക്കണം അപ്പോൾ ഇതിൽ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒഴുക്കുവെള്ളം മുഖേന ഉണ്ടാകുന്ന ഭൂരൂപങ്ങൾ ഏതൊക്കെയാണ് ഓക്കെ അപ്പോൾ ഈ ഒഴുക്കുവെള്ളം പ്രധാനമായിട്ടും എവിടെയാണ് കാണപ്പെടുന്നത് നമുക്കറിയാം നമ്മുടെ ഭൗമോപരിതലത്തിലൂടെ നദിയിലൂടെ ഒഴുക്കുവെള്ളം ഒഴുകുന്നുണ്ട് അല്ലേ അതേപോലെ തന്നെ ഭൗമോപരിതലത്തിൽ വരുന്ന ജലത്തിൻ്റെ ഒരംശം താഴ്ന്ന് ഭൂഗർഭജലമായിട്ടും പോകുന്നുണ്ട് അല്ലേ അപ്പോൾ ആ രണ്ട് തരത്തിൽ ഒഴുക്കുവെള്ളമുണ്ട് ഒന്ന് നദിയിലൂടെ പ്രവഹിക്കുന്ന ജലവുമുണ്ട് അതുപോലെ കുറച്ച് ജലം എന്ത് ചെയ്യുന്നു നമ്മുടെ ഭൂമിക്ക് അടിയിലേക്ക് ഊർന്നിറങ്ങി പോകുന്നുണ്ട് ഇത് എന്തായിട്ട് മാറുന്നുണ്ട് ഭൂഗർഭജലം എന്ന് നമ്മൾ പറയുന്നുണ്ട് അപ്പോൾ ഇത് രണ്ട് മുഖേന ഉണ്ടാക്കുന്ന എന്ത് നമ്മൾ പഠിക്കണം ഭൂരൂപങ്ങൾ പഠിക്കണം അപ്പോൾ ഇതിൽ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് നദിയിലൂടെ പ്രവഹിക്കുന്ന ജലം നദിയിലൂടെ ഒഴുകുന്ന വെള്ളം മുഖേന ഉണ്ടാകുന്ന ഭൂരൂപങ്ങൾ ഏതൊക്കെയാണെന്നാണ് പഠിക്കാൻ പോകുന്നത് ഓക്കെ അപ്പോൾ ഈ നദിയിലൂടെ ഒഴുകുന്ന ജലം ഉണ്ടാക്കുന്ന ഭൂരൂപങ്ങളെ നദീജന്യ ഭൂരൂപങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത് എന്താണ് നദീജന്യ ഭൂരൂപങ്ങൾ നദികൾ ജനിപ്പിക്കുന്ന ഭൂരൂപങ്ങളാണ് നദീജന്യ ഭൂരൂപങ്ങൾ എന്ന് പറയുന്നത് ഓക്കെ അപ്പോൾ ഈ നദീജന്യ ഭൂരൂപങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അത് കുറച്ച് ലെങ്തിയാണ് അതുകൊണ്ട് തന്നെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അത് മാത്രമേ പഠിക്കുന്നുള്ളൂ നെക്സ്റ്റ് ക്ലാസ് നെക്സ്റ്റ് പാർട്ടായിട്ട് നമുക്ക് ബാക്കിയുള്ളവ ബാക്കിയുള്ളത് കുറച്ചേ ഉള്ളൂ അത് നെക്സ്റ്റ് പാർട്ടായിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ ചെയ്യാം ഓക്കെ നമുക്കറിയാം നദികൾ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത് ഏതെങ്കിലും കുന്നിൻ പ്രദേശങ്ങൾ അല്ലെങ്കിൽ മലകളിലേക്ക് മുകളിലുള്ള നീരുറവുകളിൽ നിന്നാണ് എന്തുത്ഭവിക്കുന്നത് നദികൾ ഉത്ഭവിക്കുന്നത് അല്ലേ അപ്പോൾ ഈ നദികളുടെ ഉത്ഭവ സ്ഥലത്തെ നമുക്ക് പ്രഭവ സ്ഥാനം അല്ലെങ്കിൽ സോഴ്സ് എന്ന് പറയാം നദികളുടെ ഉത്ഭവസ്ഥാനത്തെ നമുക്ക് എന്തെന്ന് പറയാം പ്രഭവ സ്ഥാനം അല്ലെങ്കിൽ സോഴ്സ് എന്ന് പറയാം അല്ലേ അപ്പോൾ ഈ നദികൾ ഈ മലകളിൽ നിന്ന് അല്ലെങ്കിൽ കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ മലകൾ ഇങ്ങനെ സഞ്ചരിച്ചിട്ട് എവിടെയാണ് അവസാനം എത്തിച്ചേരപ്പെടുന്നത് ഏതെങ്കിലും ഒരു ജലാശയത്തിൽ അല്ലെങ്കിൽ ഒരു കടലിലായിരിക്കും വന്ന് പതിക്കുന്നത് അല്ലേ ഇപ്പം നമുക്കറിയാം നമ്മൾ പഠിച്ചിട്ടുണ്ട് അറബിക്കടലിൽ പതിക്കുന്ന നദികളുണ്ട് അതുപോലെ എന്താണ് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദികളുണ്ടെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ അപ്പോൾ ഈ നദികളെല്ലാം തന്നെ ഏതെങ്കിലും ഒരു സോഴ്സിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് വന്ന് പതിക്കുന്നത് എവിടെയാണ് ഏതെങ്കിലും ജലാശയത്തിൽ അല്ലെങ്കിൽ കടലിലായിരിക്കും വന്ന് പതിക്കുന്നത് ഇങ്ങനെ നദികൾ വന്ന് പതിക്കുന്ന സ്ഥലത്തെ അറിയപ്പെടുന്നത് നദീമുഖം അല്ലെങ്കിൽ മൗത്ത് എന്ന പേരിലാണ് അറിയപ്പെടുന്നത് നദീമുഖം അല്ലെങ്കിൽ മൗത്ത് എന്ന പേരിലാണ് അറിയപ്പെടുന്നത് ഇനി ഈ പ്രഭവ സ്ഥാനത്ത് നിന്നും ആരംഭിച്ച് നദീമുഖത്ത് വന്ന് പതിക്കും വരെയുള്ള നദിയുടെ ആ ഒരു വഴി അല്ലെങ്കിൽ ആ ഒരു മാർഗം നോക്കിയാൽ ഇത് വ്യത്യസ്ത ചരിവുകളിലൂടെയാണ് കടന്നു പോകുന്നത് നമുക്കറിയാം നദിയുടെ ഉത്ഭവ സ്ഥാനമായിട്ടുള്ള കുന്നെന്ന് പറയുന്നത് എങ്ങനെയാണ് ഇരിക്കുന്നത് കുത്തനെയായിരിക്കും കിടക്കുന്നത് അപ്പോൾ ആ ഒരു ഭാഗത്ത് നല്ല കുത്തനെയായിട്ടാണ് ജലം വരുന്നത് അല്ലേ എന്നിട്ട് എന്ത് ചെയ്യും ആ കുന്നിൻ്റെ അടിവാരത്തെത്തുമ്പോഴത്തേക്കും കുറച്ചൊന്ന് ചരിഞ്ഞ് പോകും പിന്നെ അത് ഇവിടേക്ക് പോകും സമതല പ്രദേശത്തിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യും അത് നല്ല എന്താണ് നിരപ്പായ പ്രദേശത്തിലൂടെയാണ് പോകുന്നത് അപ്പോൾ ഓരോ ഭാഗത്തിലും നദിക്ക് എന്തുണ്ട് വ്യത്യസ്ത ചരിവുകളുണ്ട് അല്ലേ അപ്പോൾ ഈ ചരിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ നദിയുടെ മാർഗത്തെ മൂന്നായിട്ട് തിരിക്കാം അതിൽ ഒന്നാമത്തേത് ഉപരിഘട്ടം രണ്ടാമത്തേത് മധ്യഘട്ടം മൂന്നാമത്തേത് കീഴ്ഘട്ടം അപ്പോൾ ഇതിൽ ഉപരിഘട്ടം എന്ന് പറയുന്നത് എവിടെയാണ് ആ മലമുകളിൽ നിന്ന് നദി താഴേക്ക് കുത്തനെ വരുന്ന ആ കുത്തനെയുള്ള പ്രദേശത്തെയാണ് എന്തറിയപ്പെടുന്നത് ഉപരിഘട്ടം എന്നറിയപ്പെടുന്നത് അതിനുശേഷം അത് അടിവാര ത്തിലെത്തി ചെറിയൊരു ചരിവിലൂടെ ഒഴുകുമ്പോഴത്തേക്കും അതിൻ്റെ പേരെന്തായും ആ ഒരു പ്രദേശത്തെ എന്തറിയപ്പെടും മധ്യഘട്ടം എന്നറിയപ്പെടും അല്ലേ ഇനി അത് സമതല പ്രദേശത്തുകൂടെ ഒഴുകുമ്പോഴത്തേക്കാണ് അതിനെന്തറിയപ്പെടുന്നത് കീഴ്ഘട്ടം എന്ന് അറിയപ്പെടുന്നത് ഓക്കെ ഇനി ഈ ഉപരിഘട്ടത്തിലും മധ്യഘട്ടത്തിലും അതുപോലെ കീഴ്ഘട്ടത്തിലും ഈ നദികൾ വ്യത്യസ്ത ഭൂരൂപങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് അപ്പോൾ ഇത് മൂന്ന് ഘട്ടത്തിൽ ഉണ്ടാക്കുന്ന ഭൂരൂപങ്ങളെയാണ് ഇനി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് അപ്പോൾ ഇതിൽ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉപരിഘട്ടത്തിലൂടെ നദി ഒഴുകുമ്പോൾ ഉണ്ടാകുന്ന ഭൂരൂപങ്ങൾ ഏതൊക്കെയാണെന്ന് ഓക്കെ അപ്പോൾ എന്താണ് ഈ ഉപരിഘട്ടം എന്ന് പറയുന്നത് നമുക്കറിയാം നദി കുന്നിൻ മുകളിൽ നിന്നും കുത്തനെയുള്ള ചരിവിലൂടെ താഴേക്ക് പതിക്കുന്ന ആ ഒരു ഘട്ടത്തെയാണ് ഉപരിഘട്ടം എന്ന് പറഞ്ഞത് അല്ലേ അപ്പോൾ ശരിക്കും നമ്മൾ ചിന്തിച്ചു നോക്കിയേ നദി കുത്തനെയുള്ള ചരിവിലൂടെ താഴേക്ക് പതിക്കുമ്പോൾ എന്ത് സംഭവിക്കും അതിൻ്റെ വഴിയിലുള്ള എല്ലാ ശിലാവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അവസാദങ്ങളെല്ലാം എന്ത് ചെയ്യുന്നു ഈ ഒഴുക്കുവെള്ളത്തിലൂടെ താഴേക്ക് കൊണ്ടുവരുന്നു അപ്പോൾ നമുക്കറിയാം ഉരുൾപൊട്ടലൊക്കെ സംഭവിക്കുമ്പോഴത്തേക്കും മലമുകളിൽ നിന്ന് വെള്ളം മലവെള്ളം വന്നിട്ട് ആ പോകുന്ന വഴിയിലുള്ള ശില
ശിലകളെയും ശില അവശിഷ്ടങ്ങളെയും അല്ലെ എല്ലാത്തിനെയും ഇടിച്ച് മറിച്ച് കൊണ്ടാണ് ഇത് താഴേക്ക് കൊണ്ടുവരുന്നത് അല്ലെ. അപ്പൊ അതേപോലെ തന്നെയാണ് നദികൾ മലമുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കും, ആ വഴിയിൽ ഉണ്ടാകുന്ന എന്താണ് അവസാദങ്ങളെ അല്ലെങ്കിൽ ശിലാവശിഷ്ടങ്ങളെ എല്ലാം തന്നെ നീക്കി താഴേക്ക് കൊണ്ടുവരുന്നു. അപ്പൊ ഈ ശിലാവശിഷ്ടങ്ങളെ നീക്കം ചെയ്യുന്നതിനെ അല്ലെങ്കിൽ നീക്കി മാറ്റുന്ന ആ ഒരു പ്രക്രിയയെ പറയുന്ന പേരെന്താണ്, അപരതനം എന്നാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഉപരിഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അപരതനം നടക്കുന്നില്ലേ അല്ലെ, ഏറ്റവും കൂടുതൽ ശിലാവസ്തുക്കളെ അല്ലെങ്കിൽ അവസാദങ്ങളെ താഴേക്ക് കൊണ്ടുവരുന്നില്ലേ. അതുകൊണ്ട് നമുക്ക് പറയാം ഉപരിഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ എന്ത് നടക്കുന്നുണ്ട്, അപരതനം നടക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒഴുക്ക് വെള്ളത്തിന്റെ ശക്തി കൂടുന്നതിനനുസരിച്ചിട്ട് അപരതനത്തിന്റെ ആ ഒരു പ്രവർത്തനവും കൂടുകയും അങ്ങനെ നമ്മുടെ ഈ ഒരു നദിയുടെ നദിയുടെ ആ ഒരു അടിത്തട്ട് താഴ്ന്ന് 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 താഴേക്ക് പോവുകയും അതിൻ്റെ ഫലമായിട്ട് നദിയുടെ ഇരുവശങ്ങളും എന്തായിട്ട് മാറുകയും ചെയ്യുന്നു, താഴ്വരകളായിട്ട് മാറുകയും ചെയ്യുന്നു. ക്ലിയർ ആണല്ലോ. അപ്പം നമുക്കറിയാം നദി എന്താണ് നമ്മുടെ കുന്നിൻ ചെരിവുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയുടെ ഇരുവശങ്ങളും എന്തായിരിക്കും, താഴ്വരകളായിരിക്കും. അപ്പം ഈ താഴ്വരകളായതിൻ്റെ കാരണം മനസ്സിലായല്ലോ. എന്തുകൊണ്ടാണ് ഒഴുക്ക് വെള്ളത്തിൻ്റെ ശക്തമായിട്ടുള്ള അപരതന പ്രവർത്തനത്തിലൂടെ അവസാദങ്ങളെല്ലാം തന്നെ താഴേക്ക് പോവുകയും അതിൻ്റെ ഫലമായിട്ട് നദിയുടെ ഇരുവശങ്ങളും എന്തായിട്ട് മാറുകയും ചെയ്യുന്നു, കുത്തനെയുള്ള താഴ്വരകളായിട്ട് മാറുകയും ചെയ്യുന്നു അല്ലേ. അപ്പം ആ താഴ്വരകൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം അത് ഒരു വി ഷേപ്പിലായിരിക്കും ഇരിക്കുന്നത് അല്ലേ. അപ്പം നദി നടുവിലുണ്ട്, അതിന് രണ്ട് വശം എന്താണ്, താഴ്വരകളാണ്. ഈ താഴ്വരകൾ ഏത് ഷേപ്പിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്, വി ഷേപ്പിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഉപരിഘട്ടത്തിൽ ഫോം ചെയ്യുന്ന താഴ്വരകളെ നമുക്ക് എന്തെന്ന് പറയാം, വി താഴ്വരകൾ എന്ന് പറയാം. എന്താണ്, വി താഴ്വരകളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലായി ഉപരിഘട്ടത്തിൽ എന്തുണ്ടാകുന്നു എന്ന് മനസ്സിലായി. താഴ്വരകൾ എന്ന് പറയുന്ന ഭൂരൂപങ്ങൾ ഉണ്ടായതായിട്ട് മനസ്സിലായി അല്ലേ, വി ഷേപ്പിലുള്ള താഴ്വരകൾ. ഓക്കെ, ഇനി നമുക്കറിയാം ഈ പോകുന്ന വഴിയിൽ ഉപരിഘട്ടത്തിൽ നദി പോകുന്ന വഴിയിൽ അല്ലെങ്കിൽ ഈ ഒഴുക്കുവെള്ളം പോകുന്ന വഴിയിൽ വ്യത്യസ്ത തരത്തിലുള്ള ശിലകൾ ഉണ്ടായിരിക്കാം അല്ലേ. നല്ല ശക്തിയുള്ള കാഠിന്യമുള്ള ശിലകളും ഉണ്ടായിരിക്കാം, അതുപോലെ മൃദുശിലകളും ഉണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒഴുക്കുവെള്ളം പോകുമ്പോഴത്തേക്കും ഈ കട്ടിയുള്ള ശിലകളെ അവിടെ നിർത്തിയിട്ട് നല്ല മൃദുവായിട്ടുള്ള ശിലകളെ എന്ത് ചെയ്യും, തട്ടിത്തെറിപ്പിച്ചു കൊണ്ടുപോകും അല്ലെങ്കിൽ അപരതനം നടത്തിക്കൊണ്ട് പോകും. അതിൻ്റെ ഫലമായിട്ടാണ് അവിടെ വെള്ളച്ചാട്ടം ഉണ്ടാകുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ, കുന്നിൻ മുകളിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്, വെള്ളച്ചാട്ടങ്ങൾ വരുന്നത് അല്ലേ. സമതലത്തിൽ എവിടെയെങ്കിലും വെള്ളച്ചാട്ടം വരുമോ, ഇല്ല. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്, ഈ നദിയുടെ ഉപരിഘട്ടത്തിൽ നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന ആ ഒരു ജലം എന്ത് ചെയ്യും, മൃദു ശിലകളിൽ അപരതനം നടത്തുന്നതിൻ്റെ ഫലമായിട്ടാണ് എന്തുണ്ടാകുന്നത്, വെള്ളച്ചാട്ടം ഉണ്ടാകുന്നത്. ക്ലിയർ ആണല്ലോ. അപ്പോൾ നദിയുടെ ഉപരിഘട്ടത്തിൽ ഏതൊക്കെ ഭൂരൂപങ്ങളാണ് ഉണ്ടാകുന്നത്, വി ഷേപ്പ് താഴ്വരകളും ഉണ്ടാകും, അതുപോലെ വെള്ളച്ചാട്ടങ്ങളും ഉണ്ടാകും. ഇനി മറ്റൊരു ഭൂരൂപം കൂടി ഉണ്ടാകും, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, കന്യോൺ അഥവാ ഗിരികന്ദരം എന്ന് പറയുന്നത്. കന്യോൺ അഥവാ ഗിരികന്ദരം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതെന്താണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം നമ്മുടെ എന്താണ് അപരതന പ്രവർത്തന ഫലമായിട്ട് താഴ്വരകൾ ഉണ്ടാകുന്ന കാര്യം നമ്മൾ പറഞ്ഞു ഇല്ലേ. ഇനി ഈ അപരതനം കൂടുമ്പോഴത്തേക്കും, നല്ല ശക്തമായിട്ട് അപരതനം നടക്കുന്ന സമയങ്ങളിൽ ഈ നദിയുടെ താഴ്വരയുടെ ഇരുവശങ്ങളും ഏണിപ്പടികൾ പോലെ രൂപപ്പെടും. രണ്ട് വശങ്ങൾ നമ്മൾ ഒരു പക്ഷേ കന്യോണിൻ്റെയൊക്കെ ആ ഒരു പിക്ചർ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ നദി നടുവിലൂടെ പോകുന്നു, ഇരുവശത്തുമുള്ള താഴ്വരകൾ അല്ലെങ്കിൽ ആ ഒരു മലയിടുക്കുകൾ നോക്കിയാൽ അവിടെ ഏണിപ്പടികൾ പോലെ ഇരുവശങ്ങളും കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ നദിയുടെ ഇരുവശത്തിൽ അല്ലെങ്കിൽ നദിയിൽ ശക്തമായ അപരതനം നടത്തുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ ഏണിപ്പടികൾ രൂപപ്പെടുന്നത്. അപ്പോൾ ഈ ഏണിപ്പടികളോട് കൂടിയിട്ടുള്ള താഴ്വരകൾ അല്ലെങ്കിൽ ഈ ഒരു മലയിടുക്കുകളാണ് അറിയപ്പെടുന്നത് എന്താണ്, കന്യോൺ അഥവാ ഗിരികന്ദരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ക്ലിയർ ആണല്ലോ. എന്താണ് ഏണിപ്പടികളോട് കൂടിയ താഴ്വരകൾ, എന്താണ് നമ്മുടെ ഉപരിഘട്ടത്തിൽ നദി പോകുമ്പോഴത്തേക്കും ശക്തമായ അപരതനം നടക്കുന്നതിൻ്റെ ഫലമായിട്ട് താഴ്വരകളുടെ ഇരുവശങ്ങളും ഏണിപ്പടികൾ പോലെ ഉണ്ടാകുന്ന അഗാധമായിട്ടുള്ള മലനിരകളെ അല്ലെങ്കിൽ മലയിടുക്കുകളെ അറിയപ്പെടുന്ന പേരാണ് എന്തെന്നറിയുന്നത്, കന്യോൺ അഥവാ ഗിരികന്ദരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണ്, നദി ഉപരിഘട്ടത്തിലൂടെ പോകുമ്പോൾ എന്തൊക്കെ ഭൂരൂപങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, വി ഷേപ്പിലുള്ള താഴ്വരകൾ, അതുപോലെ വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ കന്യോൺ അഥവാ ഗിരികന്ദരം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ പി എസ് സിയിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരിക്കും, നദിയുടെ ഉപരിഘട്ടത്തിൽ ഉണ്ടാകുന്ന ഭൂരൂപം ഏത് എന്ന് പറഞ്ഞിട്ട് വിവിധ ഭൂരൂപങ്ങൾ കൊടുത്തിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കിയിരിക്കണം ഉപരിഘട്ടത്തിൽ ഉണ്ടാകുന്നത് ഈ മൂന്ന് ഭൂരൂപങ്ങൾ
ഭാഗങ്ങളാണ്. ഇനി മറ്റൊരു കാര്യം കൂടി ഇവിടെ നോട്ട് ചെയ്തിരിക്കണം, നദിയുടെ ഉപരിഘട്ടത്തിലാണ് അപരതനം ഏറ്റവും കൂടുതൽ അല്ലേ. നദിയുടെ ഉപരിഘട്ടത്തിലല്ല ഏറ്റവും കൂടുതൽ ശിലാവസ്തുക്കളെ താഴേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അപരതനം ഏറ്റവും കൂടിയ പ്രദേശവും ഏതാണ്? നദിയുടെ ഉപരിഘട്ടമാണ്. ഈ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. ഇനി മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കിയിരിക്കണം, ഈ അപരതനത്തിനെ സ്വാധീനിക്കുന്ന രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ട്. ഇപ്പോൾ PSC മിക്കപ്പോഴും ഈ ഇടയ്ക്കായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യം കൂടെ നോട്ട് ചെയ്ത് പഠിച്ചിരിക്കുക. എന്താണെന്ന് ചോദിച്ചാൽ അപരതനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് മനസ്സിലാക്കാനായിട്ട് പറ്റും. എപ്പോഴാണ് അപരതനം കൂടിയത്? നമ്മുടെ ഒഴുക്ക് വെള്ളത്തിൻ്റെ ശക്തി കൂടുമ്പോഴത്തേക്കും അപരതനം കൂടുമല്ലോ. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ഘടകം ഏതെന്ന് പറയാം, ഒഴുക്ക് വെള്ളത്തിൻ്റെ ശക്തി എന്ന് പറയാം അല്ലേ. ഇനി രണ്ടാമതായിട്ട് ഒഴുകുന്ന പ്രദേശത്തിൻ്റെ ചരിവ് കൂടുമ്പോഴും എന്താണ്, അപരതനം കൂടുതലായിരിക്കും അല്ലേ, കൂടുതൽ ശിലാവസ്തുക്കൾ താഴേക്ക് വരും അല്ലേ. അപ്പോൾ ആ ഒരു ഒഴുകുന്ന പ്രദേശത്തിൻ്റെ ചരിവ് സ്വാധീനിക്കും. ഇനി മൂന്നാമത്തെ ഘടകമാണ് ശിലയുടെ ഘടന. അപ്പോൾ ശിലയുടെ ഘടന എങ്ങനെ അപരതനത്തെ സ്വാധീനിക്കും? നമ്മൾ നേരത്തെ വെള്ളച്ചാട്ടം ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞു. ശിലാഘടന നല്ല ശക്തിയുള്ള ശിലാഘടനയാണ് എങ്കിൽ അത് അപരതനം കുറവായിരിക്കും. പക്ഷേ മൃദുശിലകളാണെങ്കിൽ എന്ത് ചെയ്യും? വളരെ ഈസി ആയിട്ട് ഒഴുക്കുവെള്ളം അപരതനം നടത്തും അല്ലേ. അപ്പോൾ അപരതനത്തെ സ്വാധീനിക്കുന്ന മൂന്ന് ഘടകങ്ങൾ ഓർത്തിരിക്കുക. ഏതൊക്കെയാണ്? ഒഴുക്കുവെള്ളത്തിൻ്റെ ശക്തി, ഒഴുകുന്ന പ്രദേശത്തിൻ്റെ ചരിവ്, മൂന്നാമതായിട്ട് ശിലയുടെ ഘടന. ഓക്കെ. അപ്പോൾ ഒരു പക്ഷേ എക്സാമിന് ചോദിക്കുന്നത് ഇങ്ങനെ ആയിരിക്കും, താഴെ പറയുന്നതിൽ എന്താണ് അപരതനത്തിനെ സ്വാധീനിക്കുന്ന ഘടകം ഏത്, അങ്ങനെയൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യനും കൂടെ കരുതിയിരുന്ന് പഠിക്കണം. ഓക്കെ. അടുത്തത് നദിയുടെ മധ്യഘട്ടം. മധ്യഘട്ടം എന്താണ്? ഉപരിഘട്ടം നമുക്കറിയാം, കുന്നിൻ്റെ മുകളിൽ നിന്ന് നദി എന്ത് ചെയ്യുന്നു, താഴെ അടിവാരത്തേക്ക് പതിക്കുന്ന കുത്തനെയുള്ള സ്ഥലം അല്ലേ. ഇനി അടിവാരത്ത് നിന്ന് സമതല പ്രദേശത്തേക്ക് ഒഴുകിപ്പോകുന്ന ഒരു ചെരിഞ്ഞ പ്രദേശമാണ് എന്തെന്ന് പറയുന്നത്, ഈ മധ്യഘട്ടം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഉപരിഘട്ടം പോലെ കുത്തനെയല്ല കിടക്കുന്നത്, എന്നിരുന്നാലും ഒരു ചെരിഞ്ഞ പ്രദേശം തന്നെയാണ് എവിടെയുണ്ടത്, മധ്യഘട്ടത്തിലും ഉള്ളത്. അപ്പം അതിൻ്റെ ഫലമായിട്ട് അവിടെയും എന്ത് നടക്കുന്നുണ്ട്, അപരതന പ്രക്രിയ നടക്കുന്നുണ്ട് അല്ലേ. ശിലാവസ്തുക്കളെ, അവിടെ നിന്നുള്ള ശിലാവസ്തുക്കളെ എന്ത് ചെയ്യുന്നുണ്ട്, ഒഴുക്കിക്കൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ അതിനോടൊപ്പം അവിടെ ചെറിയ തരത്തിലുള്ള നിക്ഷേപണങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നു. അവിടെ എന്ത് ചെയ്യുന്നു, ശിലാവശിഷ്ടങ്ങളെ കൊണ്ടുവരുന്ന ശിലാവശിഷ്ടങ്ങളെ ചില പ്രദേശങ്ങളിൽ എന്ത് ചെയ്യുകയും ചെയ്യുന്നുണ്ട്, നിക്ഷേപിക്കുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ. അപ്പോൾ മധ്യഘട്ടത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അപരതന തീവ്രത കുറയുകയും നിക്ഷേപണം തുടങ്ങുകയും ചെയ്യുന്ന നദിയുടെ മാർഗമാണ് ഏതെന്ന് പറയുന്നത്, ഈ മധ്യഘട്ടം എന്ന് പറയുന്നത്. ഇനി നദിയുടെ മധ്യഘട്ടത്തിൽ രൂപീകരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഭൂരൂപങ്ങളാണ് മിയാണ്ടറുകളും ഓക്സ്ബോ തടാകങ്ങളും. ഏതൊക്കെയാണ്? മിയാണ്ടറുകളും ഓക്സ്ബോ തടാകങ്ങളും. അപ്പം എന്താണ് ഈ മിയാണ്ടറുകളും ഓക്സ്ബോ തടാകങ്ങളും? അതായത് നമ്മൾ പറഞ്ഞു മധ്യഘട്ടത്തിൽ നദിയുടെ എന്ത് കുറയുന്നു, അപരതന തീവ്രത കുറയുകയും നിക്ഷേപണം തുടങ്ങുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു അല്ലേ. അപ്പം അവ ഒഴുക്കിക്കൊണ്ടുവരുന്ന അവസാദങ്ങളെ അല്ലെങ്കിൽ ചില അവശിഷ്ടങ്ങളെയൊക്കെ ചില സ്ഥലങ്ങളിൽ അത് നിക്ഷേപിക്കുന്നു. അപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ നദി ഇങ്ങനെ താഴേക്ക് അല്ലെങ്കിൽ നദി ഇങ്ങനെ വരികയാണെങ്കിൽ എന്ത് ചെയ്യും, ചില പ്രദേശങ്ങളിൽ അവസാദങ്ങൾ നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ ശിലകളൊക്കെ അവിടെ നിക്ഷേപിക്കപ്പെടുകയോ ചെയ്യുമ്പോഴത്തേക്കും നദിക്ക് ഇങ്ങനെ ഡയറക്റ്റ് പോകാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, അത് ജസ്റ്റ് ഒന്ന് വളഞ്ഞു പോകും. നദി എന്ത് ചെയ്യും, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വളഞ്ഞ് പോകും. ഇങ്ങനെയുള്ള ഈ ഒരു വളവുകളെയാണ് എന്തെന്നറിയപ്പെടുന്നത്, മിയാണ്ടറുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ. അപ്പം നദിയുടെ മധ്യഘട്ടത്തിൽ വളഞ്ഞു പോകുന്ന ആ ഒരു നദീമാർഗത്തെയാണ് അറിയപ്പെടുന്നത് എന്തെന്ന് പറയുന്നത്, മിയാണ്ടറുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ. അപ്പോൾ മിയാണ്ടറുകൾ രൂപീകരിക്കുന്ന നദിയുടെ ഏത് ഘട്ടത്തിലെന്ന് ചോദിച്ചാൽ, ഏത് ഘട്ടത്തിലെന്ന് പറയാം, നദിയുടെ മധ്യഘട്ടത്തിലാണെന്ന് പറയാം. ഇനി അതേപോലെ മറ്റൊരു ഭൂരൂപമാണ് ഓക്സ്ബോ തടാകങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, ഈ അവസാദങ്ങളുടെ നിക്ഷേപം കൂടുന്നതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കും, ഇവിടെ എല്ലാം അത് അവസാദങ്ങൾ അടിയുകയും അതിൻ്റെ ഫലമായിട്ട് ഈ മിയാണ്ടറുകൾ ഒറ്റപ്പെട്ട് ഇങ്ങനെ പ്രത്യേകം ഒരു നദിയായിട്ട് അല്ലെങ്കിൽ പ്രത്യേകം ജലാശയമായിട്ട് തടാകങ്ങളായിട്ട് മാറുകയും ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത്, ഈ ഓക്സ്ബോ തടാകങ്ങൾ എന്ന് പറയുകയും ചെയ്യുന്നത്. ഓക്കെ. അപ്പോൾ ആദ്യം ഇവിടെ മിയാണ്ടർ ആയിരുന്നു, വീണ്ടും അവസാദ നിക്ഷേപം കൂടുന്നതിൻ്റെ ഫലമായിട്ട് നദി എന്ത് ചെയ്യും, ഇവിടെ എല്ലാം അവസാദം നിക്ഷേപിക്കുമ്പോൾ എന്ത് ചെയ്യും, ആ ഈ നദിയുടെ ഈ ഒരു ഭാഗം
അടയും. അടയുന്നതിന്റെ ഫലമായിട്ട് വീണ്ടും നദി എന്ത് ചെയ്യും, ഈ നേർരേഖയിലേക്ക് പോവുകയും ഇവിടെ ഈ ഒരു മിയാണ്ടർ അതിൽ നിന്നും വ്യത്യാസപ്പെട്ട് ആ നദിയുടെ ആ ഒരു മൊത്തത്തിൽ വ്യത്യാസപ്പെട്ട് പ്രത്യേകമായിട്ട് ഒരു തടാകമായിട്ട് രൂപപ്പെടുകയും ചെയ്യുന്നതാണ് എന്ന് പറയുന്നത് ഓക്സ്ബോ തടാകങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം മിയാണ്ടറുകളാണ് പിന്നീട് എന്തായിട്ട് മാറുന്നത്, ഓക്സ്ബോ തടാകങ്ങളായിട്ട് മാറുന്നത്. ഓക്കെ, അപ്പോൾ നദിയുടെ മറ്റേ ഘട്ടത്തിൽ രൂപീകരിക്കുന്ന രണ്ട് ഭൂരൂപങ്ങളാണ് മിയാണ്ടറുകളും എന്ത് ഓക്സ്ബോ തടാകങ്ങളും. ഓക്കെ, ഇനി നദിയുടെ മൂന്നാമത്തെ ഘട്ടമാണ് കീഴ്ഘട്ടം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, മധ്യഘട്ടം എന്ന് പറയുന്ന ആ ഒരു ചരിവ് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങോട്ട് പോവുകയാണ്, സമതല പ്രദേശത്തോടുകൂടി നദി ഒഴുകുന്ന സമയത്താണ് എന്താ അറിയപ്പെടുന്നത്, ഇത് കീഴ്ഘട്ടം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഈ കീഴ്ഘട്ടം ആകുമ്പോഴത്തേക്കും അവിടെ അപരദനം എങ്ങനെയായിരിക്കും, ഒഴുക്കിൻ്റെ വേഗത കുറവാണ് അല്ലേ. സമതല പ്രദേശത്തിലൂടെ നദി ഒഴുകുമ്പോഴത്തേക്കും എന്താണ്, ഒഴുക്കിൻ്റെ വേഗത വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അവിടെ അപരദനം വളരെ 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 കുറവായിരിക്കും. പക്ഷേ അവിടെ ഏറ്റവും കൂടുതൽ എന്തായിരിക്കും, നിക്ഷേപമായിരിക്കും ഉണ്ടാകുന്നത് അല്ലേ. നിക്ഷേപണമായിരിക്കും അവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. ഈ കുന്നിൻ ചരിവിൽ നിന്നും അതുപോലെ അടിവാരത്തിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന എല്ലാ അവസാദങ്ങളെയും എവിടെയായിരിക്കും നിക്ഷേപിക്കുന്നത്, ഈ സമതല പ്രദേശത്തിലായിരിക്കും അത് നിക്ഷേപിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ സമതല പ്രദേശങ്ങളിൽ നദിയുടെ താഴ്ഭാഗത്ത് വന്ന് അടിയുന്ന ഈ അവസാദങ്ങൾ പ്രളയം വരുന്ന സമയത്ത് നദിയുടെ ഇരു വശങ്ങളിലേക്കും എന്ത് ചെയ്യുന്നുണ്ട്, നിക്ഷേപിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് അവിടെ രൂപം കൊള്ളുന്ന പുതിയ ഭൂരൂപങ്ങളാണ് പ്രളയ മഹാസമതലങ്ങൾ എന്ന് പറയുന്നത്. എന്താണ് പ്രളയ മഹാസമതലങ്ങൾ? അപ്പോൾ ഈ പ്രളയ മഹാസമതലങ്ങൾ എപ്പോഴാണ് ഉണ്ടാകുന്നത്, നദിയുടെ കീഴ്ഘട്ടത്തിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എന്താണ് ഈ ഉപരിഘട്ടത്തിലും മധ്യഘട്ടത്തിലും ഒഴുക്കിക്കൊണ്ടുവരുന്ന അവസാദങ്ങൾ എന്ത് ചെയ്യുന്നു, നദിയുടെ താഴെത്തട്ടിൽ അല്ലെങ്കിൽ അടിത്തട്ടിലുണ്ടായിരിക്കും. ഇനി പ്രളയം വരുമ്പോഴത്തേക്കും ഈ അവസാദങ്ങൾ എന്ത് ചെയ്യുന്നു, നദിയുടെ ഇരുകരകളിലും നിക്ഷേപിച്ചിട്ട് അവിടെ എന്തുണ്ടാകുന്നു, പ്രളയ മഹാസമതലങ്ങൾ ഉണ്ടാകുന്നു. ഇത് എവിടെ ഏത് ഘട്ടത്തിലാണ്, നദിയുടെ കീഴ്ഘട്ടത്തിലാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഈ പ്രളയ മഹാസമതലങ്ങൾക്ക് ഉദാഹരണമാണ് സിന്ധു സമതല ും ബ്രഹ്മപുത്ര സമതലവും അതുപോലെ ഗംഗാ സമതലവും. ഇതെല്ലാം തന്നെ എന്താണ് പ്രളയ മഹാസമതലങ്ങൾക്ക് എന്താണ് എക്സാമ്പിളാണ്. ഇനി നദിയുടെ കീഴ്ഘട്ടത്തിൽ രൂപീകരിക്കുന്ന മറ്റൊരു ഭൂരൂപമാണ് ഡെൽറ്റ പ്രദേശം എന്ന് പറയുന്നത്. ഡെൽറ്റ പ്രദേശം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, സുന്ദർബൻ ഡെൽറ്റ എന്നൊക്കെ. ഓക്കെ, അപ്പൊ ഈ ഡെൽറ്റ പ്രദേശം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞായിരുന്നു നദി പ്രഭവ സ്ഥാനത്ത് നിന്നും എവിടെയാണ് പതിക്കുന്നത്, നദീമുഖത്ത് വന്നാണ് പതിക്കുന്നത്. ഈ നദീമുഖം എന്താണെന്ന് പറഞ്ഞു, ഏതെങ്കിലും ഒരു ജലാശയം അല്ലെങ്കിൽ കടലായിരിക്കും എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ വരുന്ന മാർഗത്തിൽ നിന്നെല്ലാം കൊണ്ടുവരുന്ന അവസാദങ്ങളെല്ലാം കൂടെ കൊണ്ടാണ് ഇത് ഇവിടെ വന്ന് പതിക്കുന്നത്, നദീമുഖത്ത് വന്ന് പതിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ നദീമുഖത്ത് ഈ അവസാദങ്ങളെല്ലാം അടിഞ്ഞുകൂടി ഒരു ത്രികോണ ആകൃതിയിലുള്ള ഒരു പ്രദേശം രൂപീകരിക്കുന്നുണ്ട്. ഏതാകൃതിയിലാണ്, ത്രികോണാകൃതിയിൽ. എവിടെയാണ്, നദീമുഖത്ത്. ഓക്കെ, അപ്പം നദീമുഖത്തിൽ അവസാദങ്ങൾ നിക്ഷേപിച്ച് ത്രികോണാകൃതിയിൽ ഒരു ഭൂപ്രദേശം സൃഷ്ടിക്കപ്പെടും. ഇതിനെയാണ് ഡെൽറ്റ പ്രദേശം എന്ന് പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഇതിനെ ഡെൽറ്റ പ്രദേശം എന്ന് പറയുന്നത് ചോദിച്ചാൽ, ഗ്രീക്ക് അക്ഷരമാലയിലെ ഡെൽറ്റ എന്ന് പറയുന്ന ഒരു അക്ഷരത്തിന് ഇതേ ഷേപ്പാണ്. ഗ്രീക്ക് അക്ഷരമാലയിലെ ഡെൽറ്റ എന്ന് പറയുന്ന ഒരു അക്ഷരത്തിന് ഏത് ഷേപ്പാണ്, ഈ ഒരു ത്രികോണ ഷേപ്പാണ്. അതുകൊണ്ടാണ് ഇതിനെ ഡെൽറ്റ പ്രദേശം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നദീമുഖത്ത് അവസാദങ്ങൾ അടിഞ്ഞുകൂടി ത്രികോണാകൃതിയിൽ ഉണ്ടാകുന്ന പ്രദേശമാണെന്ന് പറയുന്നത് ഡെൽറ്റ പ്രദേശം എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ നമ്മുടെ ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ ഡെൽറ്റയാണ്. ഇന്ത്യയിലെ പശ്ചിമ ബംഗാളിലുള്ള സുന്ദർബൻ ഡെൽറ്റയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ സുന്ദർബൻ ഡെൽറ്റ രൂപീകരിച്ചിരിക്കുന്നത് ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളുടെ നിക്ഷേപണ ഫലമായിട്ടുണ്ടാകുന്നതാണ്. ഓക്കെ, ഇപ്പോൾ സുന്ദർബൻ ഡെൽറ്റ ഏത് പ്രദേശം, ഏതൊക്കെ നദികളുടെ നിക്ഷേപണ ഫലമായിട്ടാണ് ഉണ്ടായിരിക്കുന്നത്, ഗംഗ, ബ്രഹ്മപുത്ര, മറക്കരുത്, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളുടെ നിക്ഷേപണ ഫലമായിട്ടുണ്ടാകുന്ന ഒരു ഡെൽറ്റ പ്രദേശമാണ് എന്ന് പറയുന്നത് സുന്ദർബൻ എന്ന് പറയുന്ന പശ്ചിമ ബംഗാളിലെ ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഡെൽറ്റ പ്രദേശത്തിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു കണ്ടൽ ചെടിയാണ് സുന്ദരി എന്ന പേരിൽ പ്രശസ്തമായിട്ടുള്ളത്. അപ്പൊ സുന്ദർബനിലാണ് എന്ത് കാണപ്പെടുന്നതെന്ന് ഓർമ്മിക്കുക, സുന്ദരി എന്ന പേരിലുള്ള കണ്ടൽ ചെടി കാണപ്പെടുന്നത് അല്ലെങ്കിൽ കണ്ടൽ സസ്യം കാണപ്പെടുന്നത് എന്നുള്ളതും കൂടെ ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നദീജന്യ ഭൂരൂപങ്ങൾ എന്ന് പറയുന്ന സെക്ഷനിൽ പഠിച്ചിരിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിരിക്കുമല്ലോ. ഏതൊക്കെയായിരിക്കും, നദിയുടെ ഉപരിഘട്ടത്തിൽ, മധ്യഘട്ടത്തിൽ, കീഴ്ഘട്ടത്തിൽ, ഇവ ഈ മൂന്ന് ഘട്ടത്തിലും
രൂപീകരിക്കുന്ന ഭൂരൂപങ്ങൾ ഏത് എന്ന രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഉപരിഘട്ടത്തിൽ ഏതൊക്കെയായിരിക്കും? വി ഷേപ്പ് താഴ്വരകൾ, പിന്നെ എന്താണ് കന്യോൺ അഥവാ ഗിരികന്ദരം, വെള്ളച്ചാട്ടങ്ങൾ അല്ലേ. ഇനി അടുത്ത എന്താണ്? മധ്യഘട്ടത്തിൽ, മധ്യഘട്ടത്തിൽ ഏതൊക്കെയാണ്? മിയാണ്ടറുകളും ഓക്സ്ബോ തടാകങ്ങളും. ഇനി കീഴ്ഘട്ടത്തിൽ ഏതൊക്കെയാണ് രൂപീകരിക്കുന്നത്? നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഡെൽറ്റ പ്രദേശവും പ്രളയ മഹാസമതലങ്ങളും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു നദീജന്യ ഭൂരൂപങ്ങൾ എന്ന് പറയുന്ന സെക്ഷനിൽ പഠിക്കാനുള്ളത്. ഇനി നമുക്ക് ഭൂഗർഭജലം, കാറ്റ്, ഹിമാനി, അതുപോലെ തിരമാല തുടങ്ങിയവൾ രൂപീകരിക്കുന്ന ഭൂരൂപങ്ങൾ ഏതൊക്കെയാണെന്നൊക്കെ പഠിക്കണം. അപ്പോൾ അത് വളരെ കുറച്ചേ ഉള്ളൂ, അത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഒരു സെക്ഷനായിട്ട് എടുക്കാം. പേര് ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. ഓൾ ദ ബെസ്റ്റ്.